ഹേ ഗൈസ്, എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ഗെയിം വിഷ്ലിസ്റ്റ്. നമ്മൾ കളിക്കാൻ പോകുന്നത് റോബ്ലോക്സിലെ മോട്ടോർ സൈക്കിൾ റേസിംഗ് എന്ന് പറഞ്ഞിട്ട് കളിയായിട്ടാണ്. സോ ഒറ്റയ്ക്കാണ്. സോ നേരെ വീഡിയോയിലേക്ക് കിടക്കണം. എന്നിട്ട് കളി ഇപ്പം നമ്മൾ എനർജി കാണിക്കണല്ലോ. എന്നിട്ട് അറിയില്ല. എന്നിട്ട് 45 വാച്ചാനാണ് നൈസ് ഐഡിയ. പക്ഷേ ഉടായിപ്പാണ്. അയ്യോ ഉടായി. വാച്ച് ആഡ് ചെയ്തു. ആഡ് വാച്ച് ചെയ്തു. കോപ്പി ചെയ്യുമ്പോഴേക്ക് പ്ലസ് ചെയ്യാം. 3, 2, 1 ഓക്കെ. നമ്മളങ്ങനെ റോബക്സ് കുറച്ച് പൊട്ടിച്ചു. ഞാനില്ലല്ലോ സീക്രട്ട് പെറ്റാ ചെയ്യണം. വണ്ടി വല്ലത് മേടിക്കാൻ പറ്റാവോ? ഇല്ല. ഇത് അടുത്ത വള്ളിക്ക്. അയ്യോ ഞാൻ അങ്ങോട്ട് പോയോ അറിയില്ല കേട്ടോ. എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. ഓ സ്നോ ബോൾ വേണം. സ്നോ ബോൾ പെടുന്നിട്ട് അത് ശരി. ഞാനിവിടെ പെട്ടുപോയി. ആയില്ല. സോ നമുക്ക് ഇനി ഒന്ന് പോയി നോക്കാം. 7 മില്യൺ പറഞ്ഞിട്ട് വണ്ടി മാറ്റണല്ലേ. വെയിറ്റ്, നമുക്കൊന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി മാറ്റണ വീഡിയോ നോക്കട്ടെ. വണ്ടികളൊക്കെ മേടിക്കണ വീഡിയോ. വണ്ടി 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 മേടിക്കില്ല. വണ്ടി മേടിക്കാൻ വണ്ടി ഇപ്പൊ ആവശ്യം നമ്മൾ ഒപ്പിയിലിരിക്കുന്നു. വണ്ടി മാറ്റണ്ടേ ഇടയ്ക്ക്. ഗൈസ് ഒന്ന് പറഞ്ഞാണ് വണ്ടി വണ്ടി കാണാനില്ല. നമ്മളിപ്പോ എത്ര വണ്ടി ഇങ്ങനെ മാറ്റാണെങ്കിൽ പറഞ്ഞ ആരെങ്കിലും. ഇത് എവിടെ വണ്ടി മാറ്റാന്നുള്ള ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടി മാറ്റാനുള്ളതൊന്നും കാണിക്കണില്ല. എവിടെ വണ്ടി മാറ്റാൻ സ്റ്റോപ്പ് ഇരിക്കണമെന്നുള്ള ഇവന്റുകൾ 20 മിനിറ്റ്. ഓ നമ്മൾ ഇത്രയും കഴിഞ്ഞു വന്നു. അപ്പോൾ വണ്ടി മാറ്റേണ്ടതല്ലേ.
കിട്ടണമില്ല വണ്ടി മാറ്റാൻ. എടാ ഇപ്പോൾ ഇങ്ങനെയാണ് വണ്ടി മാറ്റുക, അത് പറഞ്ഞായിരിക്കും മരൊക്കെ വണ്ടി ഇങ്ങനെ മാറണ. അറിയില്ല കേട്ടോ ഇതെങ്ങനെ വണ്ടി മാറ്റാം. നമുക്കെന്തായാലും കുറച്ച് ഓറ ഫാം ചെയ്യാം. ഇതാണ് ഓറ. അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കരമായിരിക്കും. എനിക്ക് ഇങ്ങനെ വണ്ടി മാറ്റണ്ടെന്ന് അറിയാം. എനിക്കറിയുന്നത് എങ്ങനെയാണ് വണ്ടി മാറ്റുന്നത്. വണ്ടി മാറ്റാനുള്ളൊരു ഓപ്ഷൻ എനിക്ക് കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. ഇതിൽ വേണ്ടേ അല്ല ഉദ്ദേശമാണ്. ഓക്കെ, എനിക്കാവശ്യം എങ്ങനെയാണ് വണ്ടി മാറ്റാനും പഠിപ്പിച്ചാടാ. ഇങ്ങനെയാണോ വണ്ടി മാറ്റുക? അവർക്കറിയാം വണ്ടി മാറ്റാൻ. വേണ്ട, നമുക്ക് ഈ റെയിൻബോക്ക് എത്ര 45 നമുക്ക് ഇത് നോക്കാം. നമുക്ക് അത്യാവശ്യം ഇപ്പിക്ക് സാധനം കിട്ടി. ഇപ്പോഴാണ് വണ്ടി. ഓക്കെ, ഇപ്പോഴാണ് എനിക്ക് കളി മനസ്സിലായി. ഇനി പോവാ ഞാൻ അടുത്ത വേൾഡ്. ഞാനിപ്പോൾ ഏത് വേൾഡിലാണോ? ഞാൻ ഒറ്റയ്ക്ക് ഇത്ര വലിയ വേൾഡായ 500 റീബർത്താണ്. സോ റീബർത്ത് ചെയ്യാൻ നോക്കുന്നിട്ടാണ് കഴിഞ്ഞ് ഇതൊക്കെ നോക്കിയപ്പോൾ ഇത് ട്രെയിനേഴ്സിനൊക്കെ പറ്റും. നമുക്ക് സ്ട്രെയിറ്റ് തന്നെ ഇവനായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി പെറ്റ് നോക്കട്ടെ.